ചെങ്കിൽ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കാസർഗോഡ് കളക്ടറേറ്റിൽ വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. പ്രശ്നങ്ങൾ പഠിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്ന് മന്ത്രി യോഗത്തെ അറിയിച്ചു. This news sponsored by ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ് എം ജി റോഡ് കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ ധാതുസമ്പത്ത് സംരക്ഷിക്കുമെന്നും അതേസമയം ജില്ലയിലെ ചെങ്കൽ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഇവരുടെ പഠന റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ചെങ്കൽ മേഖലയിലെ പ്രശ്നം ചർച്ച ചെയ്യാനായി കാസർഗോഡ് കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സിൽ ജില്ലയിൽ നിന്ന് ലഭിച്ച പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ചെങ്കൽ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ജില്ലയിലെ ധാതുസമ്പത്തിനെക്കുറിച്ച് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രത്യേക പഠനം നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ മന്ത്രി, കാസർഗോഡ് ജില്ലാ വ്യവസായ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണെന്നും അനന്തപുരം വ്യവസായ പാർക്കിൽ 7 പുതിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും 6 വ്യവസായ സംരംഭങ്ങളുടെ ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇന്ന് വന്ന സ്ഥിതിയിൽ ഇവിടെ MLA മാർ ഇവിടുത്തെ ചെങ്കൽ വെട്ടുമേഖലയിലെ പ്രശ്നങ്ങൾ അത് ചർച്ച ചെയ്യണമെന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവർ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കാൻ ഗവൺമെൻറ് ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ നിരക്കിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് MLA മാരുടെ ആവശ്യപ്രകാരം നിയോഗിച്ച കമ്മിറ്റിയുടെ ശുപാർശകൾ സർക്കാരിന്റെ പരിഗണനയിലാണ്. അധികം വൈകാതെ തന്നെ അതിനകത്ത് തീരുമാനമെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ വ്യവസ്ഥയനുസരിച്ച് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. അപ്പം അതിൽ പ്രായോഗികമല്ലാത്ത ചില പ്രശ്നങ്ങളുണ്ടെന്ന് MLA മാരും ജനപ്രതിനിധികളും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ യോഗത്തിൽ അവരത് ഉന്നയിക്കുകയുണ്ടായി. ഭൂ ഉടമയുടെ സ്ഥലത്തു നിന്ന് 25 മീറ്റർ ദൂരം എന്നുള്ളത് പ്രായോഗികമല്ല എന്ന അഭിപ്രായമാണ് MLA മാര് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അപ്പോൾ ആ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രായോഗികമല്ലാത്ത ഇത്തരം കാര്യങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് കണ്ടിട്ടുണ്ട്. അബഹുമാനായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കമ്മിറ്റി നിയോഗിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നല്ല ധാതു സമ്പത്തുള്ള കല്ലും ഇവിടെ നിന്ന് വെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ആ സന്ദർഭത്തിൽ ജിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് ആ ധാതു സമ്പത്ത് സംരക്ഷിക്കാനും കാസർഗോഡ് ജില്ലയുടെ സമഗ്രമായ വികസനത്തിന് വിനിയോഗിക്കാനും കഴിയണം എന്ന അഭിപ്രായം പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങൾ പിന്നീട് വിശദമായി ചർച്ച ചെയ്യും. MLA മാരായ അഡ്വക്കേറ്റ് CH കുഞ്ഞമ്പു, AKM അഷറഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് P ബേബി ബാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാതൂർ, എൺമകജെ പഞ്ചായത്ത് പ്രസിഡന്റ് KS സോമശേഖര, പ്രിൻസിപ്പൽ സെക്രട്ടറി PM മുഹമ്മദ് ഹനീഷ്, ജില്ലാ കളക്ടർ K ഇമ്പശേഖർ, GSI പ്രതിനിധി ഡോക്ടർ അമ്പിളി, മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ഹരികുമാർ, വനം വകുപ്പ് അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്.